അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. മലയാള സിനിമാ ലോകത്തെ മികച്ച നടന്മാരിൽ ഒരാളാണ് മമ്മൂട്ടി. ഒരുപാട് ഫാൻസ് അസോസിയേഷനുകളും പണവും പ്രശസ്തിയും ഉള്ള ഒരാൾ. സിനിമയും മറ്റും ഹറാമാണെന്ന് ഇസ്ലാം പറയുമ്പോഴും സിനിമകൾക്ക് പിന്നാലെ പോയും ഇതുപോലുള്ള നടന്മാരുടെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളുമുണ്ട്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി എന്ന് പറയുന്നത് വെറുമൊരു മനുഷ്യൻ മാത്രമാണ്. അൽപായുസ് മാത്രമുള്ള ഈ ഭൂമി ലോകത്ത് ജീവിച്ചു മരിക്കേണ്ട ഒരു മനുഷ്യൻ മാത്രം. ഇനി നാം കാണാൻ പോകുന്നത് മമ്മൂട്ടി വെള്ളിയാഴ്ച ജുമാക്ക് വന്നപ്പോൾ സംഭവിച്ച കുറച്ചു നാളുകൾക്ക് മുൻപുള്ള ഒരു വീഡിയോയാണ്. ഈ മനുഷ്യൻ എല്ലാവരെയും പോലെ നിസ്കരിക്കാൻ എത്തുകയാണ്. ലോകമറിയപ്പെടുന്ന സിനിമാ നടൻ ആയതുകൊണ്ട് ഇസ്ലാമിൽ പ്രത്യേക പരിഗണനയൊന്നും ഇസ്ലാം നൽകുന്നില്ല. സാധാരണക്കാരനായ ഒരു മനുഷ്യനെ പോലെ മമ്മൂട്ടി നിസ്കരിക്കാനായി തറയിൽ വന്നിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ യാതൊരുവിധ വ്യത്യാസവും ഇസ്ലാമിലില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ എല്ലാവരും ഒരുപോലെയാണ്. കറുകറുത്ത ബിലാലിനെയും വെളുവെളുത്ത സൽമാൻ ഫാരിസിനെയും ഒരുപോലെയാണ് നബി തങ്ങൾ കണ്ടത്. മമ്മൂട്ടി പോലും തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ആരാധിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോൾ മമ്മൂട്ടിയെ ആരാധിക്കുന്നവരും മമ്മൂട്ടിക്ക് വേണ്ടി ഫ്ലക്സ് ബോർഡുകൾ പടുത്തുയർത്തുന്നവരും ഫാൻസിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നവരും വിഡ്ഢികളെന്നല്ലാതെ എന്ത് വിളിക്കാൻ? മരിച്ചു കഴിഞ്ഞാൽ താൻ വർഷങ്ങളായി കാത്തുസൂക്ഷിച്ച ആരോഗ്യവും സൗന്ദര്യവുമെല്ലാം നശിക്കുകയാണ്. പിന്നീട് അവന്റെ ശരീരം മണ്ണോട് മണ്ണ് ചേർന്ന് കബറിലെ പുഴുക്കളും മറ്റും ആഹാരമാക്കി മാറ്റുന്നു. ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ ലോകം പിടിച്ചടക്കിയ ഒരു നടനായിരുന്നു പ്രേം നസീർ. പ്രേം നസീറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെപ്പറ്റി മുമ്പ് നാം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നാം ജീവിച്ചിരിക്കുന്ന ഈ ഭൂമി ലോകത്ത് കഴിവിൻ്റെ പരമാവധി നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് അള്ളാഹുവിനെ ആരാധിച്ച് വഫാത്തിൻ്റെ സമയത്ത് നമ്മെ ആലോചിച്ച് പൊട്ടിക്കാരൻ പ്രവാചകൻ മുത്തുനബിയെ സ്നേഹിച്ചും നമുക്ക് ജീവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചിൻ്റെ ദുർമാർഗത്തെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു. وَيَا نَوْمِ الْمَعْقِيُّ بِهِ بُرَقِ الْحَشَانِ جُرُ مُصَارَ إِلْسَلَّمَ